പശ്ചിമ അഫ്ഗാനിസ്ഥാനിലെ ഹെരാത്ത് പ്രവിശ്യയിൽ ഇന്ന് പുലർച്ചെയാണ് ഭൂകമ്പമുണ്ടായത്. നേരത്തെ 6.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പവും അതിനു പിന്നാലെ 8 തുടർചലനങ്ങളും അനുഭവപ്പെട്ടതോടെ അഫ്ഗാനിൽ വലിയ ദുരന്തമുണ്ടായിരുന്നു. 2000-ലധികം പേരാണ് ഈ ഭൂകമ്പത്തിൽ കൊല്ലപ്പെട്ടത്. അതേസമയം വീണ്ടും ഭൂകമ്പമുണ്ടായതോടെ ഹെരാത്ത് സിറ്റിയിലെ ജനങ്ങളും ആശങ്കയിലാണ്. 5 ലക്ഷത്തോളം പേർ താമസിക്കുന്ന നഗരമാണ് ഹെരാത്ത് പ്രവിശ്യ. ഇവിടെയുള്ള സെൻഡാജാൻ ജില്ലയിലെ 11 വില്ലകളാണ് കഴിഞ്ഞ വാരാന്ത്യമുണ്ടായ ഭൂകമ്പത്തിൽ പൂർണ്ണമായും തകർന്നത്. അതേസമയം ഹെരാത്തിലെ ജനങ്ങൾ നല്ലൊരു ഭാഗവും ടെന്റുകളിലാണ് രാത്രി താമസിക്കുന്നത്. ഇനിയും ഭൂകമ്പങ്ങൾ ഉണ്ടാവുമെന്ന ഭയത്തെ തുടർന്നാണിത്. അതേസമയം ഇവിടേക്ക് ആവശ്യത്തിനുള്ള സഹായം എത്തിക്കാൻ താലിബാൻ സർക്കാരിന് പൂർണ്ണമായും സാധിക്കുന്നില്ല. വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് താമസ സൗകര്യവും ഒരുക്കാൻ സാധിച്ചിട്ടില്ല. തുടർച്ചയായ ഭൂകമ്പങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ സംഭവിക്കാറുണ്ട്. ഓഗസ്റ്റ് 28-നും സെപ്റ്റംബർ 4-നും അഫ്ഗാനിസ്ഥാനിൽ ഭൂചലനം റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ അഫ്ഗാനിസ്ഥാനിലെ കിഴക്കൻ മേഖലയിലുണ്ടായ ഭൂചലനത്തിൽ 1000-ലേറെ പേർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ വാരാന്ത്യത്തിൽ സംഭവിച്ചത് 25 വർഷത്തിനിടെയുള്ള ഏറ്റവും തീവ്ര ഭൂകമ്പമായിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, സീ മലയാളം ന്യൂസ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സീ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.